മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും വിധം മെഡിക്കൽ കോളേജിലേക്ക് പോവുകയും ചെയ്തിരുന്നു. അങ്ങനെ മാധ്യമ ശ്രദ്ധ ഒഴിവാക്കിക്കൊണ്ട് ഇയാളെ കൊണ്ടുപോകാനായിരുന്നു പോലീസിന്റെ നീക്കം. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പ്രതിയെ പുറത്തിറക്കി കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലേക്ക് വൈദ്യ പരിശോധനയ്ക്കായി കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. വലിയ സുരക്ഷാ വലയം ഈ പോലീസ് ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് ഷാരൂഖ് സൈഫിയെയും കൊണ്ട് കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ കനത്ത പോലീസ് സുരക്ഷയിൽ കൊണ്ടുപോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഷഹദ് റഹ്മാൻ ബീച്ച് ആശുപത്രിയിൽ നിന്നും റിപ്പോർട്ട് ചെയ്തത് അല്പസമയത്തിനകം ഷാരൂഖ് സൈഫിയെ കൊണ്ടുവരുമെന്നുള്ളതാണ്. സാധാരണ നിലയിൽ വൈദ്യ പരിശോധനയ്ക്ക് എടുക്കുന്ന സമയം അരമണിക്കൂറാണ്. അതിനുശേഷം മാജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയായിരിക്കും മറ്റ് തുടർ നടപടികളിലേക്ക് കടക്കുക. കസ്റ്റഡിയിൽ ഷാരൂഖിനെ വിട്ടുകിട്ടുമ്പോൾ മാത്രമാണ് അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് കൂടുതൽ ചോദ്യം ചെയ്യലിലൂടെ കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയുകയുള്ളൂ. കേരളത്തിൽ അന്വേഷണ സംഘം നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി ഷാരൂഖിൻ്റെ മൊഴികളിൽ കാണുന്ന വൈരുദ്ധ്യമാണ്. ഷാരൂഖ് കേരള SIT നൽകിയ മൊഴിയും മഹാരാഷ്ട്ര ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡിന് നൽകിയിരിക്കുന്ന മൊഴിയും രണ്ട് തരത്തിലുള്ളതാണ്. ATS മഹാരാഷ്ട്ര ATSന് ഷാരൂഖ് നൽകിയ മൊഴിയിൽ പറയുന്നത് തനിക്ക് ചില നിർദ്ദേശങ്ങൾ കിട്ടിയിരുന്നു, അതനുസരിച്ച് താൻ പ്രവർത്തിച്ചു എന്നാണ്. പക്ഷേ കേരളത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം SIT നൽകിയിരിക്കുന്ന മൊഴിയിൽ ഷാരൂഖ് പറയുന്നത് തൻ്റെ കുബുദ്ധിയിൽ തോന്നിയ കാര്യമാണ്, മറ്റാർക്കും ഇതിൽ പങ്കില്ല, ഒറ്റയ്ക്കാണ് ഈ കൃത്യം നിർവഹിച്ചതെന്നാണ്. ഏതായാലും മൊഴികളിലെ ഈ വൈരുദ്ധ്യം തന്നെ ഈ അന്വേഷണത്തെ കുറെ കൂടി വെല്ലുവിളി നിറഞ്ഞതായി മാറ്റുന്നുണ്ട്. എലത്തൂരിൽ നടന്ന ഒരു തീവ്രവാദി ആക്രമണം തന്നെയാണ് എന്ന സംശയത്തിൽ അന്വേഷണ സംഘം നിൽക്കുമ്പോൾ പ്രത്യേകിച്ചും. ഇനി ഇക്കാര്യത്തിൽ ഇനി ഇതിൻ്റെ ഭാഗമായി UAPA Section 16 ചുമത്താൻ വേണ്ടിയുള്ള ആലോചന പോലീസിൻ്റെ ഉന്നത തലങ്ങളിൽ നടക്കുന്നുമുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ എലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസിലെ പ്രതി ഷാരൂഖ് സൈഫിയെയും കൊണ്ട് പോലീസ് സംഘം ഇപ്പോൾ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലേക്ക് വൈദ്യ പരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ്. കനത്ത പോലീസ് സുരക്ഷയിലാണ് ഇപ്പോൾ ആ ഷാരൂഖ് സൈഫിയെ പോലീസ് കൊണ്ടുപോകുന്നതും ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അൽ അമീൻ ഈ വാഹനത്തെ പിന്തുടരുന്നുണ്ട്, 24 ഈ വാഹനത്തിനൊപ്പം തന്നെയുണ്ട്. അൽ അമീൻ വിവരങ്ങൾ നൽകും. അമീൻ പറയൂ. ഗോപി, ബീച്ച് ആശുപത്രിയിലേക്കല്ല കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് തന്നെയാണ് പ്രതിയെ കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. പോലീസിന്റെ 3 വാഹനങ്ങളാണ് ഇപ്പോൾ നിരത്തിലുള്ളത്. അതിൽ രണ്ടാമത്തെ വാഹനത്തിൽ പ്രതിയായ ഷാരൂഖ് ഫൈസി ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ വാഹനത്തിൽ കറുത്ത തുണി കൊണ്ട് ഷാരൂഖിന്റെ മുഖം മറച്ച നിലയിലാണ് പോലീസ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്. 3 പോലീസ് ജീപ്പുകളും അതുപോലെ ഒരു പോലീസ് വാനും ഇതിലാണ് ഷാരൂഖിനെ ഈ ഒരു അകമ്പടിയാണ് പോലീസാണ് ഇപ്പോൾ അകമ്പടി സേവിച്ച് കൊണ്ടുപോകുന്നത്. നേരത്തെ ഒരു വലിയ വാൻ നിറയുള്ള വാഹനത്തിൽ പോലീസുകാർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തുകയും അവിടെ സുരക്ഷാ സാഹചര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്തിരുന്നു. ആ പോലീസ് സംഘം ഇപ്പോഴും അവിടെ തന്നെ തുടരുകയാണ്. നേരത്തെ ആ വാഹനം പോയത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ലക്ഷ്യമാക്കിയായിരുന്നു. അതേ റൂട്ടിലാണ് ഇപ്പോൾ ഈ പോലീസ് വ്യൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. ഷാരൂഖ് ഫൈസിയും വഹിച്ചുള്ള പോലീസ് സംഘം പോകുന്നത്. ഇനി ഇവിടെ നിന്ന് ബീച്ച് ആശുപത്രിയിലേക്ക് തിരിയുമോ എന്നുള്ളത് കണ്ടറിയണം. ബീച്ച് ആശുപത്രിയിലേക്കും പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവിടെ ഒരുക്കങ്ങളും ക്രമീകരണങ്ങളും റെഡിയാക്കാനായിട്ട് പോലീസ് നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാനാകുന്നത്. ഒരു പക്ഷേ രണ്ടിടങ്ങളിലും സാഹചര്യം പരിശോധിച്ച് ആളുകളുടെ തിരക്ക്, ഒപ്പം പ്രതിഷേധത്തിലുള്ള സാധ്യത, കൂടുതൽ രോഗികൾ, മറ്റ് ചികിത്സാർത്ഥം ആളുകൾ എത്തുകയാണെങ്കിൽ അവർക്ക് ഈ ഷാറൂഖിനെയും കൊണ്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന സുരക്ഷാ ഒരുക്കങ്ങൾ പ്രശ്നമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് വലിയൊരു കേസിലെ പ്രതിയെ വെറും 3 പോലീസുകാരെ കൊണ്ട് മാത്രം കൊണ്ടുവരികയും അവർക്കൊപ്പം കൊണ്ടുവരികയും വഴിയിൽ ടയർ പഞ്ചറാവുന്ന അടക്കമുള്ള സുരക്ഷാ പ്രശ്നങ്ങൾ ഒന്നും പോലീസിന് കുഴപ്പമില്ല. പക്ഷേ മാധ്യമങ്ങളെ കണ്ണുവെട്ടിച്ച് ഈ പ്രതിയെ കൊണ്ടുപോകണം, അതാണല്ലോ ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ തന്നെ അവ്യക്തതകളുണ്ടല്ലോ. ബീച്ച് ആശുപത്രിയിലേക്കാണോ അതോ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കാണോ പോലീസ് ഇത്ര വലിയ സുരക്ഷയിൽ ഷാരൂഖ് സൈഫിയെ കൊണ്ടുപോകുന്നത് എന്നതിൽ നമുക്ക് ശ്രീകാന്ത് ഈ വാഹനത്തെ പിന്തുടരുന്നുണ്ട്. ശ്രീകാന്തിലേക്ക് പോകാം. ശ്രീകാന്ത്, ബീച്ച് ആശുപത്രിയാണോ മെഡിക്കൽ കോളേജാണോ, തീരുമാനമായോ? നിലവിലിപ്പോൾ മെഡിക്കൽ കോളേജ് റൂട്ടിലാണ് വാഹനം പോയിക്കൊണ്ടിരിക്കുന്നത്. പോലീസിന്റെ വലിയ കോൺവോയ് ഈ പ്രതിയുമായി ഇപ്പോൾ നീങ്ങുകയാണ്. ഒരു പോലീസ് വാഹനത്തിലാണ്, ഒരു പോലീസ് ജീപ്പിനുള്ളിലാണ് ഈ പ്രതിയെ കയറ്റി ഇരുത്തിയിരിക്കുന്നത്. ഒരു വലിയ പോലീസ് വാൻ നിറയെ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. 5 പോലീസ് ജീപ്പുകൾ നിലവിൽ അകമ്പടിയായി പോകുന്നുണ്ട് ഈ പ്രതിക്ക്. നിലവിൽ ഈ വാഹനം പോയിക്കൊണ്ടിരിക്കുന്നത് മെഡിക്കൽ കോളേജ് റൂട്ടിലേക്ക് തന്നെയാണ്. അതായത് അത് സ്ഥിരീകരിച്ചിരിക്കുന്നു, മെഡിക്കൽ കോളേജ് റൂട്ടിലേക്ക് തന്നെ, മെഡിക്കൽ കോളേജിലേക്ക് തന്നെയാണ് പ്രതിയെ മാറ്റുന്നത്. നിലവിൽ പ്രതിയെ കൊണ്ടുപോകുന്നത് ഗോപികൃഷ്ണൻ മെഡിക്കൽ കോളേജിലേക്ക് തന്നെയാണ്. ഇലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസിലെ പ്രതി ഷാരൂഖ് സൈഫിയെ ഇപ്പോൾ കൊണ്ടുപോകുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കാണ് വൈദ്യ പരിശോധനയ്ക്കായി. പറയൂ ശ്രീകാന്ത്.
നിലവിൽ വൈദ്യ പരിശോധനയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ഈ പ്രതിയെ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. നിലവിൽ ഈ പോലീസ് വാനിന് തൊട്ടു മുൻഭാഗത്ത് തന്നെ ഈ പ്രതി ഇരിക്കുന്ന ജീപ്പുണ്ട്, പോലീസ് ജീപ്പുണ്ട്. അതിലാണ് നിലവിൽ ഈ പ്രതിയുമായി പോലീസ് സംഘം നീങ്ങുന്നത്. അതാണ് ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതും. അല്പസമയം മുമ്പാണ് പോലീസ് ജീപ്പ്, 5 പോലീസ് ജീപ്പുകൾ ഈ പ്രതിക്കൊപ്പം ഉണ്ടായിരുന്നു. അതിൽ ഒരു പോലീസ് വാഹനത്തിലാണ് പ്രതി ഉണ്ടായിരുന്നതും. പ്രതിയുമായി പോലീസ് വാഹനം നീങ്ങുന്ന ദൃശ്യങ്ങൾ അത് നമുക്ക് കാണാൻ സാധിക്കും. നിലവിൽ നേരെ വൈദ്യ പരിശോധനയ്ക്കായി പോലീസ് സംഘം പ്രതിയെ ആശുപത്രിക്കുള്ളിലേക്ക് എത്തിക്കും, അവിടെ വൈദ്യ പരിശോധന പൂർത്തിയാക്കും. പ്രതിക്ക് തോന്നുന്നത് ഈ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നതിന് വേണ്ടി പോലീസ് ശ്രമിക്കുന്നതിന് കാരണം, പ്രധാനപ്പെട്ട കാരണം, പ്രതിക്ക് ഗുരുതരമായ പരിക്കുകൾ ഉള്ളതിനാലാണ്. പ്രതിക്ക് പൊള്ളലുണ്ട്. അതോടൊപ്പം തന്നെ രത്നഗിരി റെയിൽവേ സ്റ്റേഷന് സമീപം ഇയാൾ തളർന്ന വീണ നിലയിൽ ഇയാളെ കണ്ടിരുന്നു. അത് ഈ ട്രെയിനിൽ നിന്നും എടുത്തു ചാടിയതിനെ തുടർന്നാണ് എന്നാണ് ലഭ്യമാകുന്ന വിവരവും. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതിയെ ഇപ്പോൾ വൈദ്യ പരിശോധനയ്ക്കായി മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചത് എന്നാണ് ലഭ്യമാകുന്ന വിവരം. പ്രതി ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ശ്രീകാന്ത്, പതുക്കെ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണിക്കാം. ശ്രീകാന്ത്, ശരി, മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചിരിക്കുന്നു. എലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസിലെ പ്രതി ഷാറൂഖ് സെയ്ഫിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോലീസ് എത്തിച്ചിരിക്കുകയാണ് വൈദ്യ പരിശോധനയ്ക്കായി. വൈദ്യ പരിശോധനയ്ക്ക് ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി അതിനെ തുടർന്നായിരിക്കും പിന്നീട് കസ്റ്റഡിയിൽ വിട്ടുകിട്ടുക. പിന്നെയാണ് പോലീസിന്റെ ചോദ്യം ചെയ്യൽ, നിർണായകമായ ചോദ്യം ചെയ്യൽ ഉണ്ടാവുക. നമുക്ക് കാണാം ആ ദൃശ്യങ്ങൾ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഷാറൂഖ് സെയ്ഫിയെ എത്തിച്ചിരിക്കുന്നു. എലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസിലെ പ്രതി ഷാറൂഖ് സെയ്ഫിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കാണ് പോലീസ് കൊണ്ടുവന്നിരിക്കുന്നത്. തുടക്കത്തിൽ എന്ന പോലെ മാധ്യമപ്രവർത്തകരുടെ കണ്ണു വെട്ടിക്കാനുള്ള മറ്റൊരു തന്ത്രം കൂടി പോലീസ് മെനഞ്ഞു എന്ന് വേണം കരുതാൻ. കാരണം വലിയ പോലീസ് സന്നാഹത്തെയൊക്കെ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ നിർത്തി ഷാറൂഖ് സെയ്ഫിയെ ബീച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നു എന്നൊരു പ്രതീതി ഉണ്ടാക്കിയിരുന്നു. പക്ഷേ മാധ്യമ സംഘം പോലീസിൻ്റെ വാഹനത്തെ പിന്തുടർന്നു. 24 വാഹനം ഇപ്പോൾ പോലീസ് വാഹനത്തിന് തൊട്ടു പിന്നാലെ ഉണ്ടായിരുന്നു. ശ്രീകാന്ത് ഞങ്ങളുടെ പ്രതിനിധിയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഷാറൂഖ് സെയ്ഫിയെ കൊണ്ടുവന്നിരിക്കുന്നത് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കാണ് വൈദ്യ പരിശോധനയ്ക്കായി. ശ്രീകാന്ത് പറയൂ. ഇപ്പോൾ നിലവിൽ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ഈ കേസിലെ, എലത്തൂർ കേസിലെ പ്രതി ഷാറൂഖ് സെയ്ഫിയുമായി പോലീസ് വാഹനം എത്തിയതാണ്. സായുധ പോലീസിന്റെ അകമ്പടിയോടുകൂടിയാണ് ഷാറൂഖ് ഫൈസിയെ ഈ മെഡിക്കൽ കോളേജിൽ വൈദ്യ പരിശോധനയ്ക്കായി എത്തിയിരിക്കുന്നത്. ഇയാൾക്ക് ശരീരത്ത് പൊള്ളലേറ്റ ഗുരുതരമായ പാടുകൾ ഉണ്ട്. ഗുരുതരമായ പൊള്ളൽ ഇയാൾ കേട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നേരത്തെ പുറത്തു വന്ന വിവരവും. മാത്രമല്ല, രത്നഗിരിയിൽ വെച്ച് ട്രെയിനിൽ നിന്നും പുറത്തേക്ക് എടുത്തു ചാടുന്നതിനിടെ ഇയാൾക്ക് പരിക്കേറ്റു എന്ന വിവരവും പുറത്തു വന്നിരുന്നു. ഒരു പക്ഷേ അതുകൊണ്ടാകാം നിലവിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഇയാളെയുമായി, ഈ പ്രതിയുമായി ഈ മെഡിക്കൽ കോളേജിലേക്ക് തന്നെ എത്തുന്നതിന് കാരണമായത്. മെഡിക്കൽ കോളേജിൽ ഒരു പക്ഷേ ഇയാൾക്ക് പ്രാഥമികമായ ചികിത്സ നൽകാൻ പോലീസിന് ഉദ്ദേശമുണ്ടായിരിക്കണം. അതിനുശേഷമാകും ഇയാളുടെ വൈദ്യ പരിശോധന പൂർത്തിയാക്കി കോടതിയിലേക്ക് കൊണ്ടുപോകുന്നത്. മജിസ്ട്രേറ്റിന് മുൻപാകെ, ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന് മുൻപാകെ ഇയാളെ ഹാജരാക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. നേരത്തെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു സംഘം പോലീസ് ഉദ്യോഗസ്ഥരെത്തി സാഹചര്യം നിരീക്ഷിച്ചിരുന്നു. തൊട്ടു പിന്നാലെ ബീച്ച് ആശുപത്രിയിലേക്കാണ് പ്രതിയെ കൊണ്ടുപോകുന്നത് എന്ന തരത്തിൽ വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തു. പക്ഷേ ഏറ്റവും ഒടുവിൽ പോലീസ് ഇപ്പോൾ എത്തിയിരിക്കുന്നത് മെഡിക്കൽ കോളേജിലാണ്. മെഡിക്കൽ കോളേജിൽ തന്നെയാണ് ഈ പ്രതിയുടെ വൈദ്യ പരിശോധനയടക്കം നടക്കാൻ പോകുന്നത്. പ്രതിയുമായി കറുത്ത തുണി കൊണ്ട് മുഖം മൂടി പ്രതിയെ ഉള്ളിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. സായുധ പോലീസ് അകമ്പടി ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ പ്രതി ഉണ്ടായിരുന്ന പോലീസ് ജീപ്പിന് മുൻപിലും പിറകിലുമായി 3 പോലീസ് വാഹനങ്ങൾ അകമ്പടിയായി വരികയും ചെയ്തു. വലിയ സുരക്ഷ ഈ വിഷയത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട് പോലീസ്. ഇത് തീവ്രവാദ കേസാണോ അല്ലയോ എന്നത് സംബന്ധിച്ചുള്ള സംശയങ്ങളൊക്കെ തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കർശനമായ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുള്ളത്. UAP അടക്കം ചാർജ് ചെയ്യേണ്ട സാഹചര്യമുണ്ട് എന്ന വിലയിരുത്തൽ പോലീസിനും ഉണ്ട്. അത്തരത്തിൽ ചർച്ച ഈ ഉന്നതതല യോഗത്തിൽ വരികയും ചെയ്തിരുന്നു. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് നിലവിലിപ്പോൾ ഇത്ര സുരക്ഷ ഏർപ്പെടുത്തിക്കൊണ്ട് ഈ പ്രതിയുമായി എത്തിയത്. മാത്രമല്ല, ഇത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട കേസാണ്. ഈ പശ്ചാത്തലത്തിൽ പ്രതി എത്തുമ്പോൾ ആളുകൾ എങ്ങനെ പ്രതികരിക്കും എന്ന സംശയം ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇക്കാര്യങ്ങൾ കൂടി കണക്കിലെടുത്ത് കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പരമാവധി മാധ്യമങ്ങളെ ഒഴിവാക്കി ഈ പ്രതിയുമായി നീങ്ങാനായിരുന്നു പോലീസിന്റെ ശ്രമം. രാവിലെ പോലീസ് ഒരു വണ്ടി പോലീസ് മെഡിക്കൽ കോളേജിലേക്ക് പ്രതിയില്ലാതെ എത്തുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് ബീച്ച് ആശുപത്രിയിലേക്ക് പ്രതിയെ കൊണ്ടുപോകുന്ന
കൊണ്ടുവരുന്നതിന് ശ്രമിക്കുകയും ചെയ്തു അങ്ങനെ ഒരു വാർത്ത പരന്നു പിന്നീടാണ് പോലീസ് ഇപ്പോൾ ഈ മെഡിക്കൽ കോളേജിലേക്ക് തന്നെ എത്തിയത് ഇയാളുടെ മുഖത്ത് കൈകളിലും ഒക്കെ തന്നെ പൊള്ളലേറ്റ പാടുകളുണ്ട് മാത്രമല്ല ഈ ട്രെയിനിൽ നിന്നും വീണു എന്ന് പറയുന്ന പരിക്കുണ്ട് അവയൊക്കെ തന്നെ ഇന്ന് ഈ മെഡിക്കൽ കോളേജിൽ പരിശോധനയ്ക്ക് വിധേയമാക്കും അതിനുശേഷമായിരിക്കും വൈദ്യപരിശോധന അടക്കം ഉണ്ടാവുക ഈ വൈദ്യപരിശോധന പൂർത്തിയാക്കി ഇയാളെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാനാണ് നിലവിൽ ഇപ്പോൾ പോലീസ് ആലോചിക്കുന്നത് അല്പസമയത്തിനകം ഈ നടപടികൾ പൂർത്തിയാക്കും മെഡിക്കൽ കോളേജ് കോഴിക്കോട് മെഡിക്കൽ കോളേജിന് സമീപത്തെ മോർച്ചറിയുടെ സമീപത്തുള്ള വഴിയിലൂടെയാണ് ഈ പ്രതിയുമായി പോലീസ് സംഘം കടന്നു പോവുകയും ചെയ്തത് നിലവിൽ സായുധ പോലീസ് സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ഈ പ്രതിയെ മെഡിക്കൽ കോളേജിനുള്ളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട് വൈദ്യപരിശോധനയടക്കം ഇയാൾക്ക് ഏതെങ്കിലും തരത്തിൽ ചികിത്സ വേണ്ടതുണ്ടെങ്കിൽ അതടക്കം ഇവിടെ നടക്കുകയും ചെയ്യും അതാണ് നിലവിൽ ഈ മെഡിക്കൽ കോളേജിൽ നടക്കാൻ പോകുന്ന പ്രോസസ്സ് അതിനുശേഷമായിരിക്കും ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന് മുൻപാകെ ഇയാളെ ഹാജരാക്കുക ശ്രീകാന്ത് ഞങ്ങളുടെ പ്രതിനിധിയാണ് വിവരങ്ങൾ നൽകിയത് ശ്രീകാന്ത് 24 സംഘം ഈ വാഹനത്തെ പിന്തുടർന്നിരുന്നു എന്തിനാണ് കേരള പോലീസ് ഒരു പ്രതിയെ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുവരുമ്പോൾ മാധ്യമങ്ങൾക്ക് അവിടെ എന്ത് കാര്യം എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല കാരണം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസിലെ പ്രതിയെ പോലീസ് കൊണ്ടുവരികയാണ് ആ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പൊതുസമൂഹത്തെ അറിയിക്കേണ്ട ഉത്തരവാദിത്വം മാധ്യമങ്ങൾക്കുണ്ട് അതിൻ്റെ ഭാഗം കൂടിയാണ് ഈ ദൃശ്യങ്ങൾ കാണിക്കേണ്ടി വരുന്നത് ഇപ്പോൾ പ്രതി ഷാറൂഖ് സെയ്ഫിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നു ഒരുപാട് തെറ്റിദ്ധാരണയുണ്ടാക്കാൻ മാധ്യമപ്രവർത്തകരുടെ മാധ്യമങ്ങളുടെ ശ്രദ്ധ വെട്ടിക്കാൻ വേണ്ടി പോലീസ് ശ്രമിച്ചു അതിൻ്റെ ഭാഗമായിട്ടാണ് ബീച്ച് ആശുപത്രിയിൽ വലിയൊരു പോലീസ് സംഘത്തെ കൊണ്ടുവന്ന് നിർത്തി അവിടേക്കാണ് ഈ പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുവരാൻ പോകുന്നതെന്നൊരു പ്രതീതി ഉണ്ടാക്കി പക്ഷേ മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ച് മാധ്യമങ്ങളെ സംബന്ധിച്ച് അവരുടെ യൂണിറ്റുകൾ എല്ലാ ഇടങ്ങളിലും ഉണ്ട് 24 യൂണിറ്റ് രണ്ടിടങ്ങളിലും മെഡിക്കൽ കോളേജിലും ബീച്ച് ആശുപത്രിയിലും ഉണ്ടായിരുന്നു ഒപ്പം തന്നെ ഞങ്ങളുടെ പ്രതിനിധി ക്യാമറയും ഈ പോലീസ് സംഘത്തെ പിന്തുടരുകയും ചെയ്തു ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രതിയെ കൊണ്ടുവരുമ്പോൾ അത് കാണാൻ എത്തിയിട്ടുള്ള സാധാരണക്കാരായ ആളുകളുടെ ദൃശ്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ കാണുന്നത് ആളുകളെ സംബന്ധിച്ച് എന്താണ് ഈ കേസ് അതിൻ്റെ സത്യം എന്താണ് അതിൽ നിന്ന് ഇനി പുറത്തു വരാനുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ് എന്ന് തുടങ്ങി ഈ കാര്യങ്ങളിൽ വ്യക്തത പൊതുസമൂഹം അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട് അത്ര വലിയ ഒരു കേസായതുകൊണ്ടും കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷയെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്നതുകൊണ്ടും ഈ വിഷയത്തിൽ ഉണ്ടാകുന്ന ഓരോ ചലനങ്ങളും വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് നാട്ടുകാർ പൊതുസമൂഹം കാണുന്നത് അവരിലേക്ക് വിവരങ്ങൾ എത്തിക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത് ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നുള്ളതാണ് അമീൻ വിവരങ്ങൾ നൽകാൻ നമുക്കൊപ്പം ചേരുന്നുണ്ട് അമീൻ നേരത്തെ പോലീസ് ആദ്യം ക്യാമ്പിലേക്ക് കൊണ്ടുവരുന്ന സമയത്തും ഇതുപോലെ മാധ്യമങ്ങളുടെ കണ്ണു വെട്ടിക്കാൻ ഒരു ശ്രമം നടത്തി ഇപ്പോഴതാ രണ്ടാം വട്ടം ബീച്ച് ആശുപത്രിയിലേക്കല്ലെന്ന് പറഞ്ഞു ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു വിവരങ്ങൾ എന്തൊക്കെയാണ് അമീൻ നാടകീയമായാണ് പോലീസ് ഈ കാര്യങ്ങളിൽ ഓരോ നീക്കങ്ങളും നടത്തുന്നത് എന്നുള്ളതാണ് അതിലേറെ ശ്രദ്ധേയം ഈ സംഭവമുണ്ടായ അന്ന് മുതൽ തന്നെ മാധ്യമങ്ങൾ കൃത്യമായി ഇത് പിന്തുടരുന്നുണ്ട് ഇന്നലെ മഹാരാഷ്ട്ര ATSയിൽ നിന്ന് രത്നഗിരിയിൽ നിന്ന് ഇയാളെ കേരള ATS കൈപ്പറ്റിയതിനു ശേഷം കേരളത്തിലേക്ക് വരുന്ന വഴിക്കും മാധ്യമങ്ങൾ പിന്തുടരുന്നുണ്ടായിരുന്നു ഈ മാധ്യമങ്ങളുടെ കണ്ണു വെട്ടിച്ച് കൊണ്ടുപോവുക എന്നുള്ളതാണ് പോലീസ് ലക്ഷ്യം വെക്കുന്നത് മറ്റേതെങ്കിലും തരത്തിലുള്ള ഭീഷണിയോ മറ്റേതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളിയോ ഈ പ്രതിയുമായി സഞ്ചരിക്കുമ്പോൾ നിലവിൽ കേരള പോലീസിനില്ല അങ്ങനെ ഒരു വിവരവും ഇന്റലിജൻസ് സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസിന് നൽകിയിട്ടുമില്ല പക്ഷേ നിരന്തരം ഇവരെ പിന്തുടരുന്നത് മാധ്യമങ്ങൾ മാത്രമാണ് ഈ മാധ്യമങ്ങളുടെ കണ്ണു വെട്ടിക്കുക എന്നുള്ള ഒരു തന്ത്രമാണ് പോലീസ് ഇപ്പോൾ പയറ്റുന്നത് ഇന്നലെ മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്ന വാഹനം അത് മാധ്യമങ്ങൾ പിന്തുടരുന്നു എന്ന് മനസ്സിലാക്കിയതോടെ കേരളത്തിൽ കാസർഗോഡ് അതിർത്തിയിൽ വെച്ച് മറ്റൊരു വാഹനത്തിലേക്ക് പ്രതിയെ മാറ്റിക്കയറ്റുന്നു ആ വാഹനം മിന്നൽ വേഗത്തിൽ നിരത്തുകളിലൂടെ പാഞ്ഞു പോകുന്നു ഒടുവിൽ കണ്ണൂരെത്തുമ്പോൾ ഒരു സ്വകാര്യ വാഹനമാണ് എന്നതുകൂടി ഓർക്കണം പോലീസിന്റെ ഔദ്യോഗിക വാഹനം പോലുമല്ല അങ്ങനെ ആ വാഹനം കണ്ണൂരെത്തുമ്പോൾ വാഹനം പഞ്ചറാവുകയും ഏതാണ്ട് ഒരു മണിക്കൂറോളം നട റോഡിൽ നട്ടപ്പാതിലാക്കി മൂന്ന് പോലീസുകാരെയും കൊണ്ട് പ്രമാദമായ കേസിലെ പ്രതിയും കൊണ്ട് പോലീസ് നട്ടം തിരിയുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ് പകരം സംവിധാനം ഒരുക്കാൻ പോലീസിന് ഏറെ സമയമെടുക്കേണ്ടി വന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത് മറ്റൊരു വാഹനം പണിപ്പെട്ടൊരു വാഹനം പോലീസ് എത്തിച്ചപ്പോൾ ആ വാഹനമാകട്ടെ എഞ്ചിൻ പണി മുടക്കി പെരുവഴിയിൽ കിടക്കുന്ന ഒരു കാഴ്ച അങ്ങനെ നാണക്കേടിന്റെ പടുകുഴിയിലേക്ക് പോലീസ് പോകുന്നൊരു സാഹചര്യം ഇതിനിടെ ആളുകൾ ഈ വിവരമറിഞ്ഞ് തടിച്ചുകൂടുന്നു ഒടുവിൽ മറ്റൊരു സ്വകാര്യ വാഹനം തലശ്ശേരി രജിസ്ട്രേഷനുള്ള കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന ഒരാളുടെ ഒരു സ്വകാര്യ വാഹനം താരതമ്യേന വലിയ സുരക്ഷാ ഫീച്ചർ ഒന്നുമില്ലാത്ത ഒരു വാഹനം എത്തിക്കുന്നു അതിലേക്ക് പ്രതിയെ മാറ്റിക്കയറ്റുന്നു അന്നേരം അവിടെ കൂടി നിന്ന ആളുകൾ ഈ പ്രതിക്ക് നേരെ അസഭ്യവർഷവും ചീത്തവിളിയും ഒക്കെയായി അടുക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടതാണ് പിന്നീട് ആ വാഹനത്തിൽ കയറ്റിയതിനു ശേഷം മിന്നൽ വേഗത്തിൽ കോഴിക്കോടേക്ക് എത്തിക്കുകയായിരുന്നു പോലീസ് ക്യാമ്പിൽ എത്തിച്ചതിനു ശേഷം വീണ്ടും പോലീസ് വലിയ നാടകങ്ങൾ പോലീസിൻ്റെ വലിയ ബന്ധവസ്തുള്ളൊരു മേഖലയാണ് കോഴിക്കോട് ജില്ലാ പോലീസ് ആസ്ഥാനം കൂടിയായിട്ടുള്ള പോലീസ് ക്യാമ്പ് ആ ക്യാമ്പിൽ നിന്ന് പ്രതിയെ ഉടൻ
പുറത്തേക്കിറക്കും എന്നുള്ള സൂചന നമുക്ക് ലഭിക്കുന്നു അതിന്റെ പ്രധാനപ്പെട്ട ഗേറ്റിലെ കാവൽക്കാരായ പോലീസുകാർ അവിടെ ചില അറേഞ്ച്മെന്റുകൾ നടത്തുന്നു സ്വാഭാവികമായും പ്രതി ഉടൻ ഇറങ്ങും എന്നുള്ള ഒരു പ്രതീതി ഉണ്ടാകുന്നു മറ്റു ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള വാഹനങ്ങൾ സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാരുടെ നേതൃത്വത്തിലുള്ള വാഹനങ്ങൾ ഈ പോലീസ് ക്യാമ്പിനകത്തേക്ക് കയറി പോകുന്നു കുറച്ച് കഴിയുമ്പോൾ ഒരു വലിയ വാൻ നിറയെ പോലീസുമായി ഒരു വാഹനം കടന്നു വരുന്നു സ്വാഭാവികമായും നമ്മൾ വിചാരിക്കുക വാഹനത്തിൽ പ്രതിയുണ്ട് എന്നുള്ളതാണ് നമ്മൾ ആ വാഹനത്തെ പിന്തുടരുകയും ചെയ്തു പോലീസ് വിചാരിച്ചിരുന്നത് ആ വാഹനത്തിന്റെ പിന്നാലെ മാധ്യമങ്ങൾ കൂട്ടത്തോടെ ചേറിപ്പായുമ്പോൾ മാധ്യമങ്ങൾ പൂർണ്ണമായും നിരത്തൊഴിയും പിന്നീട് അവർക്ക് സുഗമമായി കടന്നു പോകാമെന്നുള്ളതാണ് പക്ഷേ നേരം വെളുക്കും മുന്നേ തന്നെ മാധ്യമങ്ങൾ അത് രണ്ടും മൂന്നും നാലും യൂണിറ്റ് ഓരോ ഇടങ്ങളിലും പ്ലേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ വാർത്തയെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് അങ്ങനെ മാധ്യമങ്ങളെ കണ്ടുപിടിക്കാനാവില്ല എന്ന് പോലീസിനേതായാലും ബോധ്യപ്പെട്ടിട്ടുണ്ട് ഒരു വാഹനം നിറയെ പോലീസുകാർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പരിസരത്തേക്ക് എത്തുന്നു മറ്റൊരു വാഹനത്തിൽ നിറയെ കോഴിക്കോട് ബീച്ച് ആശുപത്രിക്ക് പരിസരത്തേക്ക് പോകുന്നു രണ്ട് ആശുപത്രിയിലും പ്രതിയെ കൊണ്ടുവരുമെന്നുള്ളൊരു സൂചന നൽകുന്നു അവസാനം മാധ്യമങ്ങളുടെ ശ്രദ്ധ തിരിച്ച് മാധ്യമങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കി പ്രതിയെ കണ്ടുപിട്ടിച്ച് കൊണ്ടുവരാമെന്നുള്ളതായിരുന്നു പോലീസ് കരുതിയതെങ്കിൽ അത് തെറ്റിപ്പോയി എന്നുള്ളതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിലൂടെ പ്രേക്ഷകരിലേക്ക് കാണിക്കാൻ സാധിക്കുന്നത് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വളരെ നാടകീയമായിട്ടാണെങ്കിലും പോലീസ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഷാറൂഖിനെ എത്തിച്ചിരിക്കുകയാണ് ഈ പരിശോധനകൾക്ക് ശേഷം അല്പസമയത്തിനകം പുറത്തേക്കിറക്കും കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ പ്രധാന കവാടം വഴിയല്ല പ്രതിയെ അകത്തേക്ക് കയറ്റിയത് ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ പ്രതിയെയും കൊണ്ട് പോലീസ് കടന്നുപോയ വഴിയുടെ സമീപത്താണ് ഈ വഴിയിൽ കൂടെ തന്നെയാകും പ്രതിയെയും കൊണ്ട് പോലീസ് മടങ്ങി വരിക എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത് നാല് വാഹനങ്ങളാണ് ഈ പ്രതിയെ അകമ്പടി സേവിച്ച് വന്ന പോലീസിന്റെ വാഹനങ്ങൾ അതിൽ മൂന്ന് വാഹനങ്ങളിൽ പോലീസിന്റെ ബൊലേറോ ജീപ്പുകളായിരുന്നു അതിൽ നടുവിലൂടെ പോയ വാഹനത്തിലാണ് ഈ പ്രതി ഷാറൂഖ് ഫൈസിയെ കറുത്ത തുണി കൊണ്ട് മുഖം മറച്ചിരുത്തിയിരുന്നത് ഏറ്റവും പിന്നിലായി ഒരു വാനിൽ പോലീസ് ഉണ്ടായിരുന്നു ഈ വാനിന് പിറകിലാണ് മാധ്യമങ്ങൾ വന്നിരുന്നത് മാധ്യമങ്ങൾക്ക് ഈ വാനിനെ ഓവർടേക്ക് ചെയ്യാൻ പോലും അനുവദിച്ചിരുന്നില്ല എന്ന് മാത്രമല്ല ഈ മെഡിക്കൽ കോളേജ് പരിസരത്തേക്ക് എത്തുമ്പോൾ മറ്റ് മൂന്ന് വാഹനങ്ങൾ കടന്നു പോവുകയും ആ പോലീസ് വാൻ ചവിട്ടി നിർത്തി മാധ്യമങ്ങൾക്ക് തടസ്സമുണ്ടാക്കി കടത്തിവിടാത്ത രീതിയിലുള്ള അങ്ങനെ തികച്ചും നാടകീയമായ മാധ്യമങ്ങൾ എന്തോ സൃഷ്ടിക്കാൻ പോകുന്നു അല്ലെങ്കിൽ ഈ പ്രതിക്കെതിരെ കയ്യേറ്റം ചെയ്യാൻ പോകുന്നു എന്ന തോന്നൽ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള നീക്കങ്ങളാണ് പോലീസ് ആദ്യം മുതൽ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഏതായാലും ആ നീക്കങ്ങൾ പലയിടങ്ങളിലും പാളിപ്പോയ കാഴ്ചയും നാണക്കേടിന്റെ പടുകുടിയിലേക്ക് പോലീസ് ഏതായാലും ഈ കേസിൽ നടക്കുന്നത് കേരളത്തിൽ പോലീസും മാധ്യമങ്ങളും തമ്മിലുള്ള ഒരു മത്സരമല്ല പോലീസ് അവരുടെ ജോലി ചെയ്യുന്നു മാധ്യമങ്ങൾ അവരുടെ ജോലി ചെയ്യുന്നു മാധ്യമങ്ങളെ സംബന്ധിച്ച് ഈ വിവരങ്ങൾ പൊതുസമൂഹത്തെ അറിയിക്കേണ്ട ഉത്തരവാദിത്വവും ബാധ്യതയുമുണ്ട് ഈ കേസിലെ പ്രധാന പ്രതിയെ സുരക്ഷാ വീഴ്ചയിലാണ് കേരളത്തിലേക്ക് കൊണ്ടുവന്നതെന്ന ആക്ഷേപം നിലനിൽക്കുന്നുണ്ട് അതിനിടെയാണ് മാധ്യമങ്ങളുടെ കണ്ണു വെട്ടിച്ച് പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുവരാനുള്ള പോലീസിന്റെ നീക്കം നമ്മൾ കണ്ടത് ഏതായാലും പോലീസ് അവരുടെ ജോലി ചെയ്യുന്നു മാധ്യമ പ്രവർത്തകർ അവരുടെ ജോലി ചെയ്യുന്നു വിവരങ്ങൾ പുറത്തുവരികയും പൊതുസമൂഹം അറിയേണ്ടതുമുണ്ട്